നമസ്കാരം. ഇന്നത്തെ വീഡിയോ കുറച്ച് വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ്. നമ്മൾ സാധാരണ കാണുന്ന പോലെ ബൈക്കിൻ്റെ വീഡിയോ അല്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഗുഡ് മോർണിംഗ് ക്രൂസ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു വാഷ് വേണമെന്ന് എനിക്കറിയാം. അതും കൂടെ നമ്മൾ ചെയ്യും. ഇതാണ് നമ്മളുടെ പ്രോജക്റ്റിലെ മെയിൻ സാധനം. ഇതിന് നമ്മൾ കട്ട് ചെയ്യാൻ പോവാണ്. Thank you.
അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളിത് കട്ട് ചെയ്യുന്ന വീഡിയോ കണ്ടു. പക്ഷേ ഈ സാധനം ഫിറ്റ് ചെയ്യുന്ന വീഡിയോ ഞാൻ എടുത്തില്ല. കാര്യം വേറെ ഒന്നുമില്ല, ഇത് ഇന്നലെ ഞാൻ തുടങ്ങിയപ്പം ഏകദേശം 12:30 ഫിറ്റ് ചെയ്ത് വന്നപ്പം 3:00 അപ്പം സംഭവം വേറെ ഒന്നുമല്ല. ഇത് നമ്മൾ ഓരോ ആംഗിൾ സ്ലോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്ലോട്ട് ചെയ്തിട്ട് പിന്നെ അതിൻ്റെ ഇടയിൽ ഫെവിക്കോൾ തേച്ചിട്ട് ആണി, ചെറിയ മുള്ളാണി അടിച്ച് ഇതിനങ്ങ് സെറ്റ് ചെയ്ത്. ശരിക്കും വീഡിയോ എടുക്കാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇത് ഒരാളെ കൊണ്ട് പറ്റുന്ന പണിയല്ല. ഇതിന് മിനിമം ഒരു രണ്ട് പേരെങ്കിൽ വേണം. രണ്ട് പേര്, അതായത് ഒരാൾ ഇത് പിടിച്ചു കൊടുക്കണം. അപ്പം അങ്ങനെ ഇത് കുറച്ച് സർക്കസ് പിടിച്ച പണിയായിരുന്നു ഇന്നലെ. അപ്പം അങ്ങനെ ഇപ്പോൾ ഇത് എഡ്ജസൊക്കെ കുറച്ച് പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ വുഡ് ഫില്ലർ ഇട്ട് നിർത്തിയിട്ടുണ്ട്. ഈ വുഡ് ഫില്ലർ എന്ന് പറയുന്നത് നമ്മളുടെ ഫെവിക്കോളും സോഡസ്റ്റിൻ്റെയും കൂടെ മിക്സ്ചറാണ്. അപ്പോൾ ഇത് ഏകദേശം കുറച്ചൊക്കെ ഉണങ്ങി തുടങ്ങി. അപ്പോൾ കുറച്ചുകൂടെ ഹാർഡാകുമ്പോൾ ഇതിനെ ഒരു സൈഡിൽ നിന്ന് സാൻഡ് ചെയ്ത് തുടങ്ങാം. സാൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് പോളിഷ് ചെയ്യാൻ, പോളിഷല്ല സോറി, പ്രൈമർ അടിക്കാൻ റെഡിയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പ്രൈമർ അടിച്ചിട്ട് പിന്നെ പെയിൻറ് ചെയ്യാനുള്ള പരിപാടിയാണ്. അതാണ് ഇതിൻ്റെ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത പരിപാടി തുടങ്ങാം. അപ്പോൾ സാൻഡിങ് തുടങ്ങാം. അപ്പോൾ ഇതിൻ്റെ ഫിനിഷിങ് ഏകദേശമായിട്ടുണ്ട്. ഫൈനൽ സ്റ്റേജിലാണിത്. ഇനി അടുത്തത് ഇതിനെ നമ്മൾ പ്രൈമർ അടിക്കാൻ പോവുകയാണ്. അപ്പം പ്രൈമർ അടിക്കുന്നതിന് മുമ്പ് ഇവിടുത്തെ വണ്ടിയൊക്കെ എടുത്ത് മാറ്റണം. അറ്റ്ലീസ്റ്റ് ഇത് കണ്ടില്ലേ, ഇത്രയും പൊടിയാണ് ഫുൾ. അപ്പോൾ ഈ വണ്ടി എടുത്തിട്ട് നമ്മൾ പുറത്തിടാം. ഇത് എന്തായാലും കഴുകണം, കാരണം കഴുകിക്കഴിഞ്ഞാൽ പിന്നെ എനിക്കിവിടെ ഇരുന്ന് MDF വെച്ച് പണിയെടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിനെ ഇതുവരെ കഴുകാതെ ഇങ്ങനെ നിർത്തിയിരിക്കുന്നത്. ആദ്യം നമ്മൾ ഈ ക്രൂസിനെടുത്ത് പുറത്തിടും. ഓക്കെ, thank you.
അപ്പോൾ ഇതിൻ്റെ പുറത്ത് ഒരു കോട്ട് പ്രൈമർ അടിച്ചു കഴിഞ്ഞു. പ്രൈമർ അടിച്ച് കഴിഞ്ഞിട്ടും എന്താ ഇതുപോലത്തെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഒന്നുകൂടെ ഇതൊന്ന് സാൻഡ് ചെയ്തിട്ട് പ്രോപ്പറായിട്ട് ഒന്നുകൂടെ പ്രൈമർ അടിക്കേണ്ടി വരും. അപ്പോൾ എൻ്റെ ഇരിക്കുന്ന പ്രൈമർ തീർന്നുപോയി. അപ്പോൾ ഒന്നുകൂടെ കറക്റ്റായിട്ട് അടിച്ചു കഴിഞ്ഞാൽ സാൻഡ് ചെയ്യുമ്പോഴത്തേക്ക് ഈ സാധനം നമുക്ക് പക്കയാക്കാൻ പറ്റും. ഈ പ്രൈമർ അടിക്കുമ്പോഴാണ് ഇത് ഇതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ കുറച്ചൊക്കെ പുട്ടിയിടണം. കാരണം ഇത് ഞാനൊരു പിയാനോ ബ്ലാക്ക് ഫിനിഷാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് വരണമെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരുപാട് സ്ഥലത്ത് പുട്ടിയിടാനുണ്ട്. ഈ ഫേസൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. കുറച്ചൊക്കെ ഒന്നുകൂടെ തിക്കായിട്ട് പ്രൈമർ അടിക്കുമ്പം കുറേ സാധനങ്ങൾ ഇതുപോലത്തെ സാധനങ്ങളൊക്കെ അടയും. പക്ഷെ എന്തായാലും ഒരുവിധം നമുക്ക് പ്രൈമർ അടിച്ച് ഒന്നുകൂടെ കളറൊക്കെ അടിക്കേണ്ടതാണ്. അപ്പം അതാണ് ഇതിൻ്റെ അടുത്ത സ്റ്റേജ്. ഇപ്പം എന്തായാലും ഇന്നിപ്പം സൺഡേ ആണ്, ഒരുപാട് രാത്രിയായി, അതുകൊണ്ട് ഈ സാധനങ്ങളൊന്നും നമുക്ക് മേടിക്കാൻ കിട്ടത്തില്ല. അത് കാരണം ഇനി എന്തായാലും അടുത്ത ആഴ്ചത്തേക്ക് ഈ സംഭവം പോകും. പക്ഷെ അതിൻ്റെ ഇടയിൽ സമയം കിട്ടുന്നതനുസരിച്ച് ഞാൻ ഇതിനെ പതുക്കെ ചെറുതായിട്ട് സ്പോട്ടൊക്കെ ഇട്ടത് ഇവിടെയൊക്കെ സ്പോട്ട് ഇടാനുണ്ട്. അതൊക്കെ ഇട്ട് ഒന്ന് പുട്ടിയൊക്കെ ഉരച്ച് റെഡിയാക്കി ഇതിനെ നമുക്ക് ഫൈനൽ ഫിനിഷിൻ്റെ ലെവലിലാക്കാം. ഇതെന്തായാലും ഞാൻ ഒരു പ്രത്യേക സാഹചര്യം കാരണമാണ് ഈ സാധനം ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ അതിനെക്കുറിച്ച് ഈ വീഡിയോക്കകത്ത് ഞാനിടാം. ഓക്കെ, അപ്പോൾ ഇനി ഇതിൻ്റെ അടുത്ത സെക്ഷനിൽ നമുക്ക് കാണാം. അപ്പോൾ അങ്ങനെ ഫൈനൽ പ്രൈമർ അടിച്ചിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് കളറ് കയറ്റാമെന്നാണ്. അത്യാവശ്യം നല്ല ഫിനിഷ് വന്നിട്ടുണ്ട്. അതായത് നമ്മൾ വീട്ടിൽ വെച്ച് ചെയ്ത ഒരു ഫീലില്ല, കുറച്ച് ഇവിടെ ഒലിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും ഞാൻ സാൻഡ് ചെയ്യും. സാൻഡ് ചെയ്തിട്ട് ഇനി അടുത്ത റൗണ്ട് കളർ അടിക്കുകയുള്ളൂ. അങ്ങനെ സ്പീക്കറിൻ്റെ ഫൈനൽ ഫിനിഷിങ് വർക്ക് കഴിഞ്ഞു. ഫുൾ പെയിൻ്റ് ചെയ്തു, ക്ലിയർ അടിച്ചു. ഇനിയിപ്പോൾ ഇത് ഉണങ്ങാൻ വേണ്ടി വെച്ചേക്കാണ്. കണ്ട റിഫ്ലക്ഷൻ. ഇതിനി ഉണങ്ങിക്കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്ത് പോളിഷ് ചെയ്യാം. പക്ഷേ മിക്കവാറും ആ പരിപാടി ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. കാരണം സ്പീക്കറിനൊക്കെ ഇതൊക്കെ ധാരാളമാണ്, ഈ ഫിനിഷൊക്കെ. അപ്പം ചിലപ്പോൾ ഞാൻ കട്ട് ചെയ്ത് പോളിഷ് ചെയ്യും, പറയാൻ പറ്റത്തില്ല. എൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് ചിലപ്പോൾ അത് നടന്നിരിക്കും. ഇനിയിപ്പോൾ ഇതിനകത്ത് ഇത് നന്നായിട്ട് ഉണങ്ങി ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോൾ അതിനകത്ത് ഓരോ കോമ്പണൻസായിട്ട് ഫിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഇതിനെ സ്ഥാപിക്കേണ്ട സ്ഥലത്തെടുത്ത് സ്ഥാപിക്കണം. അപ്പോൾ അതാണ് പരിപാടി. കണ്ടിട്ട് വലിയ കുഴപ്പമില്ല, ഒരു DIY പ്രോജക്റ്റ് ആയിരുന്നത്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. ഇനിയിപ്പം നമുക്കിത് ഫുൾ പണി കഴിഞ്ഞിട്ട് കട്ട് ചെയ്ത് പോളിഷ് ചെയ്യുന്നെങ്കിൽ അതും കൂടെ കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് എൻ റിസൾട്ട് കാണിച്ചു തരാം. അപ്പോൾ എൻ റിസൾട്ടാണ് നിങ്ങളിപ്പം കാണുന്നത്. അതായത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്കിത് ബിൽഡ് ചെയ്യേണ്ടി വന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ. ഈ വീട്ടിൽ തൊട്ടപ്പുറത്ത് ഒരു ഹോം തിയേറ്റർ ഉണ്ട്. വളരെ ആഗ്രഹിച്ച് മോഹിച്ച് ഞാനത് ബിൽഡ് ചെയ്തതാണ്. അത് എൻ്റെ വൈഫും മോളും കൂടെ
പിടിച്ച് കീഴടക്കി. അപ്പം അത് കാരണം എനിക്ക് എൻ്റെ ഇഷ്ടമുള്ള പാട്ടുകൾ കേൾക്കാനായിട്ട് ഒരു ഓപ്ഷൻ ഇല്ലായിരുന്നു. അപ്പം മേളിലത്തെ ഫ്ലോറിൽ ഒരു ബെഡ്റൂം എംപ്റ്റി ഉണ്ടായിരുന്നു. അപ്പം അതിനകത്ത് ഞാൻ രണ്ട് ചെയറും വാങ്ങിച്ച് ഈ സ്പീക്കേഴ്സും സെറ്റ് ചെയ്ത്, ഇത് ശരിക്കും ഞാനിപ്പം ഈ ടേബിളിൽ താൽക്കാലികമായിട്ട് വെച്ചിരിക്കുക, ഇത് ഹോം തിയേറ്ററിലെ ടേബിളാണ്. അപ്പം ഫിനിഷ് എന്ന് പറയുന്ന ഇതാണ്, നല്ല വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ കുറച്ച് ഇതിനകത്ത് ഒരു ക്രോസ് ഓവർ നെറ്റ്വർക്ക് എന്ന് പറയാം, അതായത് സബിലും പിന്നെ അത് കഴിഞ്ഞ് ഈ രണ്ട് മിഡിലും ട്വീറ്ററിലും ഫിൽട്ടർ ചെയ്ത് പ്രത്യേക ഫ്രീക്വൻസീസ് മാത്രം അയക്കുന്ന ഒരു ഡിവൈസാണത്. അപ്പോൾ അത് നമ്മളുടെ ടേസ്റ്റ് അനുസരിച്ചാണ് നമ്മളത് ഡിസൈൻ ചെയ്യുന്നത്. അപ്പം ഇതിപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ കേൾക്കാൻ വലിയ പ്രശ്നമില്ല, പക്ഷേ എന്നാലും ഇതിനെ ഒരു സ്റ്റെപ്പും കൂടെ മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോൾ അതാണ് പ്ലാൻ. അപ്പം ഞാനിത് എൻ്റെ കുറച്ച് പഴയ എക്യുപ്മെൻറ്റ്സ് ഉണ്ടായിരുന്നു, അതായത് താഴെ കാണുന്ന എൻ്റെ മറ്റേ CD ഒക്കെ പ്ലേ ചെയ്യുന്ന ഒരു DVD പ്ലെയറാണ്, പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ മറാൻസിൻ്റെ ഒരു ആംപ്, അതായത് ഈ ആംപ് എന്ന് പറയുന്നത് ശരിക്കും രണ്ട് സ്റ്റീരിയോ ചാനലാണ്, അതായത് ഇതിന് മിഡിന് വേണ്ടി സെപ്പറേറ്റും സബിന് വേണ്ടി സെപ്പറേറ്റ് ചാനലുണ്ട് അതിനകത്ത്. അപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആംപാണ്. അപ്പം അത് വെച്ചിട്ടാണ് ഞാൻ ഈ സെറ്റപ്പ് പവർ ചെയ്യാൻ നോക്കുന്നത്. ഇനി എൻ്റെ കയ്യിൽ വേറെയും കുറച്ച് എക്യുപ്മെൻറ്റ്സ് ഉണ്ട്. കാസറ്റ് പ്ലെയറിനോട് എനിക്ക് വലിയ താല്പര്യമില്ല, പക്ഷേ എൻ്റെ കയ്യിൽ ഒരെണ്ണം ഉണ്ട് അത്. അപ്പം അതും കൂടെ ഇതിനകത്ത് ഇൻറ്റിഗ്രേറ്റ് ചെയ്യണം. ഞാൻ ഇതിന് വേണ്ടി ഒരു ഫേർണിച്ചർ വാങ്ങിയിട്ടുണ്ട്, അത് ഒരു ഈ ഓഡിയോ റാക്ക് സിസ്റ്റത്തിൻ്റെ ഫേർണിച്ചറാണ്, ടെക്നിക്സിൻ്റെ. അപ്പോൾ ആ സാധനം വരാനായിട്ട് കുറച്ച് താമസിക്കും. അപ്പോൾ അതും കൂടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കുറച്ചുകൂടെ നീറ്റായിട്ട് ഇത് വെക്കും. പിന്നെ ഈ റൂം നമ്മളുടെ ഒരു ചെറിയ സാമ്രാജ്യം പോലെയാണ്. ഇതാ ഒരു ചെറിയ AC ഒക്കെ ഉണ്ട്, അതുകൊണ്ട് നമുക്കിവിടെ ഇരുന്ന് ഡോറ് അടച്ചിട്ട് സന്തോഷമായിട്ട് പാട്ട് കേൾക്കാം. അപ്പോൾ അതാണ് ഞാൻ ഒരു രണ്ടാഴ്ചയായിട്ട് വളരെ പാഷനറ്റായിട്ട് ബിൽഡ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് കൂടാതെ ഞാൻ നിങ്ങൾക്ക് ക്വിക്ക്ലി എൻ്റെ ഹോം തിയേറ്ററും കൂടെ കാണിച്ചു തരാം. അപ്പം അവിടെ നിന്ന് എന്നെ പുറത്താക്കിയപ്പോഴത്തേക്ക് എനിക്ക് വളരെ വിഷമമായി, അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ ഈക്വലൻ്റായിട്ട് ഒരു സാധനം ഇവിടെ ബിൽഡ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പം നമ്മളങ്ങനെ തോറ്റു കൊടുക്കാൻ പാടില്ലല്ലോ. അപ്പം ഇനി ഞാൻ നിങ്ങൾക്ക് ക്വിക്ക്ലി ഹോം തിയേറ്റർ കാണാം, നമ്മുടെ വീട്ടിലെ ഹോം തിയേറ്റർ. ഇതിനെക്കുറിച്ച് ഒരു പ്രത്യേക വീഡിയോ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഫുൾ, ഞാൻ എങ്ങനെയാണ് ഇത് ബിൽഡ് ചെയ്തത്, ഇതും തന്നെ ബിൽഡ് ചെയ്തതാണ് കേട്ടോ. ഇത് ആർക്കും കോൺട്രാക്ട് കൊടുത്ത് നമ്മൾ മറ്റേ കുറേ ഹോം തിയേറ്റേഴ്സൊക്കെ ബിൽഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അപ്പോൾ അവർക്ക് അങ്ങനെ കൊടുത്ത് ചെയ്യിച്ചതല്ല. ഇതെല്ലാം ഇതിൻ്റെ അക്കോസ്റ്റിക് പാനൽസ് പിന്നെ സൗണ്ട് പ്രൂഫിങ് എല്ലാം ഞാൻ തന്നെയാണ് ചെയ്തത്. എക്യുപ്മെൻറ്റ് ഞാൻ തന്നെയാണ് സെലക്ട് ചെയ്തത്. ഇതിപ്പോൾ ഏകദേശം 130 inch സ്ക്രീനാണ്, ഒരു പ്രൊജക്ടറുണ്ട് അവിടെ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇത് പ്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു വീഡിയോ നിങ്ങൾക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ട് വേണമെങ്കിൽ ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാം. കാരണം നമ്മളുടെ നോർമൽ ആൾക്കാർക്ക് ഇങ്ങനത്തെ സാധനങ്ങൾ വലിയ താല്പര്യമില്ല, കാരണം നമ്മളെല്ലാം ബൈക്കിൻ്റെ ആൾക്കാരാണല്ലോ. പിന്നെ എൻ്റെ കയ്യിൽ ഒരു സോണിയുടെ ടേൺ ടേബിൾ ഉണ്ട്, പിന്നെ അത് കഴിഞ്ഞ് താഴെ ഇരിക്കുന്നത് ആ റെക്കോർഡ്സിൻ്റെ ഒക്കെ അടിയിരിക്കുന്നത് ഒരു PlayStation 4 ആണ്. അത് നമ്മൾ വലുതായിട്ട് ഉപയോഗിക്കാറില്ല, ലോക്ക്ഡൗൺ വന്നപ്പം വാങ്ങിച്ചതാണ്. പിന്നെ ഇവിടെ എൻ്റെ കുറച്ച് മ്യൂസിക് കളക്ഷൻ ഉണ്ട്, ഒരു 100-300 CDs കാണും. അപ്പോൾ അതാണ്. ഇനിയിപ്പോൾ ഈ സാധനങ്ങളൊക്കെ എനിക്ക് ഇവിടെ നിന്ന് പതുക്കെ പുറത്തെടുത്തുകൊണ്ട് പോകണം, കാര്യം മൊത്തത്തിൽ നമ്മളെ ഇവിടെ നിന്ന് ചവിട്ടി പുറത്താക്കി. അതായത് ഞാനൊരു പാട്ടിടുമ്പോഴത്തേക്ക് പിന്നെ രണ്ടുപേരും ഓടി വന്ന് ആ പാട്ട് മാറ്റി അവരവരുടെ ഇഷ്ടത്തിനുള്ള പാട്ടിടും. അപ്പോൾ അതൊരു സുഖമുള്ള പരിപാടിയല്ല. അപ്പം അങ്ങനെ ഞാൻ പതുക്കെ ഇവിടെ നിന്ന് പുറത്തേക്ക് ചാടി, അതാണ് ആ സ്പീക്കർ ബിൽഡ് ചെയ്തത്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എങ്ങനെയാണ് നമ്മൾ ബിൽഡ് ചെയ്തത്, എന്തായിരുന്നു നമ്മളുടെ അന്നത്തെ പ്ലാനിങ് അങ്ങനെയൊക്കെ വെച്ചിട്ടൊരു വീഡിയോ ചെയ്യാം. ഓക്കെ, നമ്മൾ വീണ്ടും നമ്മൾ ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഞാനൊരു ചെറിയൊരു സൗണ്ട് ക്ലിപ്പ് ഇടാം. കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വരുമെന്ന് അറിയത്തില്ല, അങ്ങനെ വന്നു കഴിഞ്ഞാൽ എനിക്ക് ലേറ്റർ ഓൺ അത് മാറ്റേണ്ടി വരും. ഇപ്പോൾ എനിക്ക് കാരണം കോപ്പിറൈറ്റ് ഫ്രീ മ്യൂസിക് പ്ലേ ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷൻ ഇല്ല. ഇതിനകത്തോട്ട് എനിക്ക് എൻ്റെ ഫോണൊന്നും കണക്ട് ചെയ്യാൻ ഇപ്പം തൽക്കാലം പറ്റില്ല, അതിനുള്ള കേബിൾസ് ഇല്ല. അപ്പോൾ ഞാനൊരു 5-7 seconds ഒരു ചെറിയൊരു സൗണ്ട് ക്ലിപ്പ് ഇടാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് പ്രോപ്പറായിട്ട് ഇതെല്ലാം ട്യൂൺ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ദിവസം ഞാൻ ഇതിൻ്റെ വീഡിയോ
ഇടുന്നുണ്ട്.